എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളിലായിട്ട് ചെറിയ ചെറിയ യാത്രകളിലാണ്, നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ യാത്രകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് എപ്പിസോഡ് ഇടാൻ സാധിച്ചില്ല. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജും കമന്റും ഒക്കെ ചെയ്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് എപ്പിസോഡ് വരാതിരുന്നതെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതായത് ഈ അടുത്ത കാലത്ത് വളരെയധികം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഒരു വീഡിയോ, അതായത് ഒരു പൂവൻ കോഴി, ആ കോഴിയെ അറുക്കാനായിട്ട് പിടിച്ചപ്പോൾ ആ കോഴി അല്ലാഹു എന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ, അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു ഓഡിയോ നരേഷൻ, അതായത് ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തുകൊണ്ടും പ്രചരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത് ഇസ്ലാമിക അത്ഭുതങ്ങൾ ഒക്കെ പ്രചരിപ്പിക്കുന്ന ചാനലുകളുണ്ട്, യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും. ഇതൊക്കെ മതവിശ്വാസികളാണോ ഈ ചാനലൊക്കെ നടത്തുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ, മതത്തിന്റെ കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരുപാട് ചാനലുകൾ യൂട്യൂബിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ അതിനൊക്കെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും എന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പോൾ അത്തരം ചാനലുകളിലാണ് ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അത് വലിയൊരു അത്ഭുതമായിട്ടും ഒക്കെയാണ് അത് പറയുന്നത്. അപ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് തങ്ങളുടെ മതത്തിന്റെ അത്ഭുതം ഇതൊക്കെയാണ് എന്ന് മറ്റുള്ളവരെ കൂടെ കാണിക്കുന്നതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ട്രിക്സിന്റെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഈ വീഡിയോ അയച്ചു തന്നുകൊണ്ട് എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ വിഷയമാണ്. അപ്പോൾ ആദ്യം നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഒരുപാട് പ്രത്യേകതകളുള്ള ജീവിയാണ് കോഴി എന്ന് പറയുന്നത്. എന്നാൽ തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്നെ ആളുകൾ അറുക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഉറക്കെ അല്ലാഹു എന്ന് വിളിച്ചു കരയുന്ന കോഴിയുടെ വീഡിയോ ആണിത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം വിവരിക്കുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം പറയുകയാണ്. കാരണം വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അത് ഏത് മതത്തിന്റെ ആണെങ്കിലും അതെ, വിശ്വാസികളായിട്ടുള്ള ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കാണിച്ചു. കാരണം കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പലതും ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ വിശ്വാസികളായിരിക്കണമെന്നൊന്നുമില്ല. പക്ഷെ പ്രചരിപ്പിക്കുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കബളിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരിക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പൂവൻകോഴികളുടെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ, നൂറുകണക്കിന് ശബ്ദങ്ങൾ വിദേശികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെയൊക്കെ പറ്റി നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പലതരത്തിലുള്ള മോഡുലേഷനുള്ള പലതരത്തിലുള്ള കോഴികളുടെ ശബ്ദങ്ങളുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഞാനൊന്ന് കേൾപ്പിക്കാം. ഇപ്പോൾ നമ്മൾ കേട്ട ഒരു ശബ്ദത്തിൽ അവസാനം കേട്ട ശബ്ദം, അതായത് അല്ലാ എന്ന് വിളിക്കുന്നതായിട്ട് സാമ്യമില്ലേ എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ. ഒരിക്കൽ കൂടെ ഞാൻ കേൾപ്പിക്കാം. കണ്ടില്ല? അപ്പോൾ ഇനി അത് നമ്മൾക്ക് അല്ലാ എന്ന് തന്നെയാണ് നമ്മൾക്ക് ഇനി കേൾക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഇത് വലിയ അത്ഭുതമായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നതല്ല. പലതരത്തിലുള്ള കോഴികളുടെ ശബ്ദം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഒരു സാമ്യമുള്ള ഒരു കാര്യം, അതായത് അല്ലാ എന്ന് ആ ഒരു വാക്കിനോട് സാമ്യമുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനി അങ്ങനെ തന്നെ കേൾക്കാനേ അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിനെ നമ്മൾ പറയുന്നത് പാരഡോളിയ എന്നാണ്. അതായത് ഓഡിയോ പാരഡോളിയ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നമ്മൾ ആ കേട്ട ശബ്ദം ഇന്ന വാക്കല്ലേ ആ പറഞ്ഞത്, അതല്ലെങ്കിൽ ഇന്ന കാര്യമല്ലേ ആ പറഞ്ഞത് എന്ന് നമുക്ക് തോന്നുന്നു. അതായത് ആദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നണമെന്നില്ല. ഒരാൾ അത് കേട്ടിട്ട് പറയാണ് അത് ഇന്ന കാര്യമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതിനുശേഷം കേൾക്കുന്ന ആളുകൾ എല്ലാവരും അത് ശരിയാണ്, അത് ഇങ്ങനെ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന, അത് വളരെയധികം യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു അതിനോട് സാമ്യമുള്ള രീതിയിൽ ശബ്ദം പുറപ്പെടുവിക്കുക മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ഈ ഒരു കോഴിയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല മൃഗങ്ങളും ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. അത് ഈ അല്ലാഹു എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ജീസസ് എന്ന് പറയുന്നതുണ്ട്, ഹരേ രാമ ഹരേ കൃഷ്ണ അങ്ങനെ പറയുന്ന ഒക്കെ പാരറ്റ്സ്, അതായത് പലതരത്തിലുള്ള ബേർഡ്സ്, ആനിമൽസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഫയലുകളൊക്കെ കിട്ടും. ഇപ്പോൾ ഒരു മതത്തിന്റെ കാര്യം മാത്രമായതുകൊണ്ട് ആ മതത്തിന്റെ ആളുകൾ ഇത് മാത്രമാണ് കാണുകയുള്ളൂ, അതിനെ മാത്രം അവർ ബൂസ്റ്റ് ചെയ്യും. എന്നാൽ മറ്റു മതങ്ങളും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് കാണാം. അതിനു മുൻപ് ഈ ഒരു കോഴിയുടെ ശബ്ദത്തോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോ കൂടെ പ്രചരിക്കുന്നുണ്ട്. അതായത് ഖുർആനിലെ ഒരു സൂക്തം ഓതുന്ന ഒരു ചെറിയൊരു ബേർഡ്, അതായത് ചെറിയൊരു കിളി. അപ്പൊ അതും ഇതിനോടൊപ്പം തന്നെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം. ولا يكون
അപ്പോൾ ആ വീഡിയോയും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇത്തരത്തിൽ പ്രചരിക്കുന്ന മറ്റു വിഭാഗങ്ങളുടെ വീഡിയോകൾ കൂടെ ഞാൻ കാണിക്കാം. കണ്ടില്ല? അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവേഷകർ ഇത് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. കാരണം ഇമിറ്റേഷൻ, അതായത് അത് അനുകരിക്കുന്ന പലതരത്തിലുള്ള കിളികളും ഉണ്ട്. ഇപ്പൊ നമ്മളുടെ നാട്ടിലൊക്കെ തത്ത, മൈന, അങ്ങനെയുള്ള പല കിളികളും നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പൊ അത്തരത്തിലുള്ള പല വിഭാഗത്തിൽപ്പെട്ട പലതരത്തിലുള്ള കിളികൾ കൃത്യമായി നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അത് അനുകരിക്കുന്ന ഒരുപാട് കിളികളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, ഒരു മതവിഭാഗത്തിന്റെ മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ കിളികളെ കൊണ്ട് പഠിപ്പിച്ച് അത്തരം കാര്യങ്ങൾ പറയിപ്പിക്കാറുണ്ട്, അതെല്ലാം പ്രചരിപ്പിക്കാറുണ്ട്. പക്ഷെ ഓരോ മതവിഭാഗങ്ങളും അവരവരുടെ കാര്യങ്ങൾ മാത്രമാണ് കാണുകയുള്ളൂ, പ്രചരിപ്പിക്കുകയുള്ളൂ എന്ന് മാത്രം. അപ്പൊ നമ്മളിപ്പോ സംസാരിച്ചത് ശബ്ദത്തെ കുറിച്ചാണ്, ഓഡിയോയെ കുറിച്ചാണ്. അപ്പൊ ഓഡിയോ പരഡോളിയാണ് നമ്മൾ പറഞ്ഞത്. ഇനി വിഷ്വൽ പരഡോളി ഉണ്ട്. അതായത് ചില മീനുകളുടെ ശരീരത്തിൽ അള്ളാഹു എന്ന് എഴുതിയിരിക്കുന്നു, അതല്ലെങ്കിൽ ജീസസ് എന്ന് എഴുതിയിരിക്കുന്നു, അതല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു, അതല്ലെങ്കിൽ മഹാദേവന്റെ രൂപം വന്നിരിക്കുന്നു, ജീസസിന്റെ രൂപം വന്നിരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല മീനുകളുടെ ശരീരത്തിൽ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകാശത്ത് മേഘങ്ങളിൽ അള്ളാഹു എന്ന് എഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ ജീസസിന്റെ രൂപം, അങ്ങനെയും പല വീഡിയോകളുണ്ട്. അപ്പൊ അതെല്ലാം നമുക്കൊന്ന് കാണാം. കണ്ടില്ല? അപ്പൊ ഇതിനെയാണ് വിഷ്വൽ പരഡോളിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ മതപരമായ ഏതെങ്കിലും വാക്കുകളോ അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപങ്ങളോ ഇതേ രീതിയിൽ നമ്മൾ തെളിഞ്ഞു കാണുമ്പോൾ മാത്രമാണ് അതിൽ അത്ഭുതം കാണുകയും അതല്ലെങ്കിൽ അതിങ്ങനെ പ്രചരിപ്പിക്കുകയും മതത്തിന്റെ അത്ഭുതമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അത് വളരെയധികം ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിലുള്ള മേഘങ്ങളിലാണെങ്കിലും അതല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഒക്കെ സംഭവിക്കാറുണ്ട്. പലതരത്തിലുള്ള ശബ്ദങ്ങളാണെങ്കിലും വിഷ്വലാണെങ്കിലും ഒക്കെ സംഭവിക്കാറുണ്ട്. അതെല്ലാം ഒരു കോമഡി രൂപത്തിൽ അത് യാദൃശ്ചികമായി സംഭവിച്ചത് എന്നുള്ള രീതിയിൽ നമ്മളത് തള്ളിക്കളയുകയും മതപരമായ രീതിയിലുള്ള ഏതെങ്കിലും സിംബൽസോ അതല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള രൂപങ്ങളോ ഒക്കെ വരുമ്പോൾ അത് മഹാ അത്ഭുതമായി പ്രചരിപ്പിക്കുകയുമാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് ശരിയായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തായാലും നമ്മളുടെ ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ശബ്ദ മേഖലയിലൊക്കെ വളരെയധികം പ്രാവീണ്യം നേടിയ നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഒരുപാട് ഗവേഷണം നടത്തുന്ന വ്യക്തിയാണ് ചന്ദ്രശേഖർ. മുൻപും നമ്മളുടെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാം. നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഒരു കോഴി അള്ളാഹു എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പുറത്തിറങ്ങി. അതുപോലെ തന്നെ ഒരു തത്ത അള്ളാഹു എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഖുറാനിലെ ഒരു ആയത്ത് പറയുന്നതായിട്ട് ഒരു വീഡിയോ യൂട്യൂബിൽ പ്രചരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ശരിക്കും കിളികൾക്കും മൃഗങ്ങൾക്കും ഇതുപോലെയുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ? കിളികൾക്കും മൃഗങ്ങൾക്കും ശബ്ദം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. ന്യൂയോർക്ക് സ്കൂൾ ഓഫ് മെഡിസിനിലെ മൈക്കിൾ ലോങ്ങിൻ്റെ ഒരു സ്റ്റഡി ഉണ്ട്. അത് ബ്രോക്കാസ് ഏരിയ എന്ന് പറഞ്ഞാൽ, അതായത് സ്പീച്ചിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഏരിയയെക്കുറിച്ചുള്ള പഠനമാണ്. അദ്ദേഹം കോസ്റ്റോറിക്കയിൽ നിന്നുള്ള ഒരു പ്രത്യേകതരം റോഡൻറ്റ്, എലിയുടെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു സിംഗിങ് റാറ്റ് എന്നറിയപ്പെടുന്ന ഒരു എലി, അത് രണ്ട് എലികൾ തമ്മിൽ ഒരു പ്രത്യേക കോൺവെർസേഷൻ്റെ രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന ജീവികളാണ്.
അപ്പോൾ അതിനെക്കുറിച്ചും അതുപോലെ തത്ത ഇനത്തിൽപ്പെട്ട പല കിളികളെക്കുറിച്ചുമൊക്കെ പഠനം നടത്തി. അപ്പോൾ ബ്രോക്കാസ് ഏരിയയുടെ വികാസവുമായിട്ട് ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് അതുപോലെ നമ്മുടെ നാട്ടിലുള്ള റാക്കറ്റ് ടെയിൽഡ് ഡ്രോങ്കോ എന്ന് പറഞ്ഞ ഒരു കിളിക്ക് ഇപ്പോൾ അതിന് മോട്ടോർ സൈക്കിളിൻ്റെ വരെയൊക്കെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പല ഒബ്സർവേഷനും നടത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും അത് ഈ കാട് റോഡിനോട് അടുത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അത് ഇമിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 100 പേരെ നമ്മളിതൊന്നും പറയാതെ ഈ വീഡിയോകളെല്ലാം കേൾപ്പിക്കുകയാണ് എന്നിരിക്കട്ടെ. അപ്പോൾ ഇത് എന്താണെന്ന് പറയാത്തവർക്ക് അതെന്താണ് ആ കിളി പറഞ്ഞതെന്നുള്ളത് പറയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു 100 പേർക്ക് ഇതേ വീഡിയോ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അള്ളാഹു എന്ന് വിളിക്കുന്നു എന്ന് പറയാതിരിക്കുകയാണെങ്കിൽ അത് മനസ്സിലാവാൻ, അത് എന്താണ് അത് പറയുന്നതെന്നുള്ളത് മനസ്സിലാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ നമ്മളൊരു സജസ്റ്റബിലിറ്റി എന്നാണ് പറയുന്നത്. ഒരു സജസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളോട് പറയുകയാണ് ഈ വിളിക്കുന്നത്, ഈ കോഴി അള്ളാഹു എന്ന് വിളിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ എന്ന് പറയുകയാണെങ്കിൽ അതിനകത്ത് ഒരു നല്ലൊരു ശതമാനം ആളുകൾക്ക് അത് അങ്ങനെയാണെന്ന് തോന്നും എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോഴിയെ ഇപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത് പോലത്തെ ഒരു ശബ്ദം കേൾപ്പിച്ചപ്പോൾ ആ കോഴിയെ കൊല്ലാതെ വിട്ടു എന്നിരിക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വിളിക്കുന്ന എല്ലാ കോഴികളെയും വെറുതെ വിടുകയാണെന്ന് തന്നെ വയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ മാത്രം ഇൻ്റർപ്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ മാത്രം വിളിക്കുന്ന കോഴികളെ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കാൾ സേഗൻ്റെ കോസ്മോസ് എന്ന് പറഞ്ഞ സീരീസിൽ വളരെ പ്രസിദ്ധമായിരുന്ന ആ സീരീസിനകത്ത് വന്നിരുന്ന ഒരു കാര്യമാണ് ഒരു സാമുറായി ക്രാബ് എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് ജപ്പാനിൽ അവരുടെ ഐതിഹ്യം പ്രകാരം ഒരു രാജകുമാരൻ കടലിൽ പോയി മരിക്കുകയും അതൊരു ഞണ്ടിൻ്റെ രൂപത്തിൽ പുനർജനിക്കുകയും ചെയ്തു എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ അവിടുത്തെ മീൻപിടുത്തക്കാർ ഈ ഞണ്ടിനെ പറക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുറത്ത് ഒരു ചെറിയ പാടുപോലെയുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് ഒരു സാമുറായിയുടെ പടം പോലെ തോന്നും. അപ്പോൾ സാമുറായിയുടെ പടം പോലെ തോന്നുന്നതാണെങ്കിൽ അവരതിനെ കൊല്ലില്ല, അവർ തിരിച്ച് കടലിലേക്ക് വിടും. അങ്ങനെ ഇത് 1100കളിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള എല്ലാ ഞണ്ടുകളുടെയും പുറത്ത് ആ സാമുറായിയുടെ കാര്യം ഏതൊക്കെയാണോ സാമുറായിയുടെ പടം ഉണ്ടായിരുന്നത് അവരതിനെ കൊല്ലാതെ തിരിച്ച് കടലിലേക്ക് വിട്ടു. അല്ലാത്തതിനെ മാത്രം അവർ തിന്നു. അപ്പോൾ ഈ ഞണ്ടുകളെ അവർ ഉപയോഗിച്ചുകൊണ്ട് നഷ്ടപ്പെട്ട് പൊയ്ക്കൊണ്ടിരുന്നതെല്ലാം പടമില്ലാത്തതും പടമുള്ള ഞണ്ടുകളെ എല്ലാം തിരിച്ച് കടലിലേക്കും വിട്ടു. അപ്പോൾ അത് ബ്രീഡ് ചെയ്തുണ്ടാകുന്നതിനെല്ലാം കൂടുതൽ മുഖമായിട്ട് സാമ്യമുള്ള ഞണ്ടുകളുണ്ടായി. അതുപോലെ ഇതുപോലെ വിളിക്കുന്ന കോഴികളെ മാത്രം നമ്മൾ വെറുതെ വിടുകയാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇങ്ങനെ മാത്രം ശബ്ദത്തിൽ വിളിക്കുന്ന കോഴികൾ സർവൈവ് ചെയ്യാനും അതൊരു നാച്ചുറൽ സെലക്ഷൻ്റെ ഭാഗമായി തന്നെ അത് മാത്രം അങ്ങനെയുള്ള കോഴികൾ കൂടുതലുണ്ടാവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കോഴി മാത്രമല്ല, നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പൂച്ച, അതുപോലെ പട്ടി, അങ്ങനെ പല ജീവികളും വിളിക്കുന്നതിനകത്ത് ഇതുപോലെ ഏതെങ്കിലും ഒരു ശബ്ദം കേൾക്കുമ്പോൾ അതിങ്ങനെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് കാര്യമില്ല. ഒരു ശബ്ദം വന്നു, അതിന് നമ്മൾ ഇഷ്ടമുള്ള ഒരു പേര് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് അത്ഭുതമോ അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറലായിട്ടുള്ള യാതൊരു കാര്യമില്ല. ഇത് വളരെ സാധാരണയായിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. ഇതിനേക്കാളും ഇപ്പോൾ ഈ കോഴി വിളിച്ചതിനേക്കാളും വളരെ ഭംഗിയായി നമുക്ക് വിളിപ്പിക്കാൻ പറ്റിയ ഒട്ടനേകം പക്ഷികളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അവതരിപ്പിച്ച വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ഇങ്ങനെയൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ വലിയ ദിവ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ആ കോഴി അങ്ങനെ വിളിച്ചത് എന്നൊക്കെ വിശ്വസിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വിശ്വസിക്കാം. അതല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ മാത്രം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ അവതരിപ്പിക്കുന്ന വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, ഇനിയും ഇത് തുടർന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാവുന്നതാണ്. ഒരു യാത്രയിലാണ്, നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്നു എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒരു യാത്രയിൽ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടിട്ട് നമ്മളിത് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനി എന്തായാലും നൈറ്റ് ഞാൻ എന്തായാലും റൂമിലെത്തി കഴിഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.